വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ. ഇന്ന് ഞാൻ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് ഹരവഞ്ചാൽ എൻ്റെ വീടിനടുത്തുള്ള അബൂബക്കർ എന്ന് പറയുന്ന ഒരാളുടെ കോഴി ഫാമാണ്. എൻ്റെ വീടിന് തൊട്ടടുത്താണ് കോഴി ഫാം. ഇന്നലെ ഞാൻ അവിടെ ചിക്കൻ വാങ്ങാൻ പോയിട്ടുണ്ടായിരുന്നു വൈകുന്നേരം. അപ്പോൾ അവിടുത്തെ ഒരു കാലാവസ്ഥ ഇതൊക്കെ കണ്ടപ്പോൾ ആബിക്ക് എന്നോട് പറഞ്ഞു നമുക്കിത് എന്തായാലും ഷൂട്ട് ചെയ്യാമെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ ഇന്ന് തന്നെ ഷൂട്ട് ചെയ്തേക്കാണ്. പക്ഷെ ഒരു പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ നല്ല മഴയുടെ ഒക്കെ ഒരു കാലാവസ്ഥയാണ്. മഴയൊക്കെ ഇങ്ങനെ പെയ്തിട്ടുണ്ട്. അപ്പോൾ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ട് എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. ചില സമയം ശബ്ദത്തിൻ്റെ ഈ മഴേൻ്റെ ഒക്കെ ഇതുണ്ടെങ്കിൽ ശബ്ദത്തിൻ്റെ ഒരു പ്രശ്നം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഏതായാലും ഇന്ന് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചാണല്ലോ. അപ്പോൾ നമുക്ക് എന്തായാലും പോയി അതെന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് നോക്കിയിട്ട് വരാം. എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയില്ല. അപ്പോൾ നമുക്ക് പോകാം. അത് കൂടാതെ ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. ഇന്ന് ഞാൻ ഒറ്റയ്ക്കല്ല വീഡിയോ ചെയ്യുന്നത്, അഹമ്മദ് കബീറും ഉണ്ട്, നമ്മൾ അമ്മുക്കുട്ടനും കൂടി വീഡിയോയിലുണ്ട്. അപ്പം ഇവൻ എൻ്റെ കൂടെ വരുന്നതിനുള്ളൊരു കാര്യമുണ്ട്. കോഴികളെ ചിരിപ്പിക്കാനാണ്. എനിക്ക് കോഴിനെ ചിരിപ്പിക്കാൻ അറിയില്ല. അപ്പം അമ്മുക്കുട്ടൻ എന്ത് ചെയ്ത് തരും? ഇവൻ കോഴിൻ്റെ സ്വന്തം ആളായതുകൊണ്ട് ചിരിപ്പിച്ചു തരാം കോഴിനെ എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. അപ്പം നമ്മൾ ഇവൻ കോഴിനെ ചിരിപ്പിക്കുകയും ഞാൻ കോഴിനെ കാണിച്ചതൊക്കെ ചെയ്തിട്ട് ഒരു അടിപൊളി വീഡിയോ ആവുമെന്നാണ് വിചാരിക്കുന്നത്. നമുക്ക് ഏതായാലും എന്ത് ചെയ്യുക, പോയി കണ്ടുവരാം. മഴയൊക്കെ ആണെങ്കിൽ ഈ വിചാരിച്ച സംഭവമൊന്നും ഉണ്ടാവില്ല. അപ്പം നമ്മളിങ്ങനെ നടന്ന് പോവാണ്. ഇതിലേക്ക് കൂടി എൻ്റെ വീടിന് ഇതിലേക്ക് കയറിയ തൊട്ടടുത്തത് കോഴി ഫാമാണ്. നടന്ന് പകുതിക്ക് എത്തിയതാ. ഇതിങ്ങനെ പാറയാണ് ഇട്ടത്. അതാണ് നമ്മൾ പോകുന്ന കോഴി ഫാം. അടുത്താണ് നമ്മൾ വീട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കോഴി ഫാമാണ് അടുത്ത്. പിന്നെ ഇവിടെ ഇങ്ങനെ പാറയും പച്ചപ്പൊക്കെ ഉണ്ട്. ഇവിടെ നമുക്ക് ഫോട്ടോ എടുക്കാനൊക്കെ നല്ല സ്ഥലമാണ്. ഇതാ കാക്കപ്പൂവും അങ്ങനെ കുറേ പൂക്കളുണ്ട് ഇവിടെ. പിന്നെ എന്താ നമ്മൾ ഫോട്ടോ എടുക്കാനൊക്കെ വരും. പിന്നെ വൈകുന്നേരങ്ങളിൽ വെറുതെ വന്നിരിക്കാൻ നല്ല സ്ഥലമാണ് ഇത്. അപ്പം നമ്മൾ കോഴി ഫാമിലേക്ക് പോവാണ്. ഇപ്പം നമ്മൾ ഇത് ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നതല്ലല്ലോ, കോഴി ഫാമിൽ പോകാൻ വേണ്ടി വന്നതല്ലോ. അപ്പം നമ്മൾ കോഴി ഫാമിൽ പോവാണ്. ബഫല്ലോ ഉണ്ട് ഒരു കോഴി. അങ്ങനെ നമ്മൾ നടന്ന് ഔക്കർക്കാൻ്റെ കോഴി ഫാമിലെത്തി. ഇതാണ് കോഴി ഫാമും വീടും. ഇവിടെയാണ് സഞ്ജയ് ചേട്ടനും പ്രീതി ചേച്ചിയും നിൽക്കുന്നത്. ഞാൻ സഞ്ജയ് ചേട്ടനെയും പ്രീതി ചേച്ചിനെയും പറ്റുമെങ്കിൽ ക്യാമറയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ്. നമുക്കിനി ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് എന്താണ് കോഴി ഫാം എങ്ങനെയാണ് എന്നൊക്കെ നോക്കാം. പറ്റുമെങ്കിൽ നമുക്ക് ഔക്കർക്കാനോട് ഈ കോഴി ഫാമിനെ കുറിച്ചിട്ടൊക്കെ ചോദിക്കുക. പിന്നെ ഔക്കർക്കാന്നല്ല കേട്ടോ പേര്, അബൂബക്കർ എന്നാ പേര്. നമ്മൾ ഔക്കർക്ക എന്ന് വിളിച്ച ഔക്കർക്കയായി. തവക്കൽ ഔക്കർക്ക. കാരണം ഇവർക്ക് 2 ചിക്കൻ സ്റ്റാളുണ്ട്. ഒന്ന് ചൂരലിലും മറ്റൊന്ന് പയ്യന്നൂർ പെരുമ്പയിലും 2 സ്റ്റാളുണ്ട്. തവക്കൽ എന്നാ പേര്. അപ്പോൾ തവക്കൽ ഔക്കർക്ക എന്ന് പറയാം. അബൂബക്കർ എന്നാ പേര്. അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. നല്ല സ്ഥലമാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് നല്ല പച്ചപ്പുണ്ട്. പിന്നെ പാറയാണ്. അങ്ങനെ നമ്മൾ ഔക്കർക്കാൻ്റെ കോഴി ഫാമിൽ എത്തിയിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിൻ്റെ ഉള്ളിലെ വിഷ്വൽസൊക്കെ കാണാം. പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസ് അത് നമുക്ക് ഔക്കർക്കാനോട് തന്നെ ചോദിക്കാം. കാരണം കോഴി ഫാമിനെ കുറിച്ചിട്ടും കോഴി വളർത്തലിനെ കുറിച്ചിട്ടും ഇതെങ്ങനെയാണ് ഇതിൻ്റെ സ്റ്റേജസ് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർക്ക് ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ നമ്മൾ ഫാമിൻ്റെ ഉള്ളിലെത്തിയിട്ടുണ്ട്. ഇവിടെ കുറേ ഇങ്ങനെ ഓരോ ഏരിയ ആയിട്ട് കാണുന്നുണ്ട്. പക്ഷെ ഇതിനെക്കുറിച്ച് എനിക്ക് കൃത്യമായിട്ട് വലിയ ധാരണയില്ല. അപ്പോൾ നമുക്ക് ഔക്കർക്കാനോട് തന്നെ ചോദിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും, കോഴി ഫാമിനെ കുറിച്ചിട്ടും ഇതിനോട് താല്പര്യമുള്ള ആൾക്കാർക്ക് കുറച്ചും കൂടി ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ കിട്ടും. അപ്പോൾ നമുക്ക് ഔക്കർക്കാനോട് ചോദിക്കാം എന്താ സംഭവം എന്നൊക്കെ. ഈ ഒരു പ്രായത്തിലുള്ള കോഴിനെയാണോ നമ്മൾ ആദ്യമായിട്ട് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാം ഫാമിലേക്ക്? അല്ല, ഇതിപ്പോൾ ഒരു 8 ദിവസം പ്രായമായിട്ടുണ്ട്. നമ്മൾ കൊണ്ടുവരുന്ന കുഞ്ഞെന്ന് വെച്ചാൽ 1 ദിവസം പ്രായമുള്ള കുഞ്ഞ്, 1 day chicks, വിരിഞ്ഞപാടുള്ള കോഴി കുഞ്ഞിനെ കൊണ്ടുവരാം. അത് നമ്മൾ എറണാകുളത്ത് നിന്നാണ് ഇപ്പോൾ കൊണ്ടുവരുന്നത്. അവിടെ ബ്രാൻഡഡ് കുഞ്ഞ് സെലവ് എന്ന് പറയുന്നൊരു കമ്പനിയുടെ കുഞ്ഞ് ഇപ്പോൾ ഉപയോഗിക്കാം. ഫസ്റ്റ് ഇതുപോലെയുള്ള ഒരു റൗണ്ട് ഇതുപോലത്തെ ടിന്നെ മുറിച്ചിട്ട് ടിന്നെ വാങ്ങിച്ചിട്ട് റൗണ്ട് സെറ്റ് ചെയ്യും. ഇങ്ങനെ റൗണ്ടായിട്ട് ഒരു റിങ്ങിനകത്ത് 500 കുഞ്ഞ് ആ കണ്ടീഷനിലിടും. അപ്പോൾ 5 ബൾബ് ഏകദേശം 1 അടി ഹൈറ്റിൽ 5 ബൾബ് ഫിക്സ് ചെയ്ത് കൊടുക്കണം. ആദ്യത്തെ 11 ദിവസം വരെ ഈ ലൈറ്റിൻ്റെ ആവശ്യമുണ്ട്. 11 ദിവസം ഒരാഴ്ച ഈ റിങ്ങിനകത്ത് തന്നെ ഇടുക. ഒരാഴ്ച ഒരു 8 ദിവസം 9 ദിവസം റിങ്ങിനകത്ത് ഇട്ടിട്ട് പിന്നെ ഇതിനെ വൈഡാക്കി വിടുക. കുറച്ച്
ലൈറ്റ് വേണം. ലൈറ്റ് 11 ദിവസം വരെ വേണം. അപ്പൊ ഇതെന്താ ഇത് ഇതിന്റെ ലിറ്ററേച്ചർ, അതായത് ഇത് ഇപ്പോൾ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ചിപ്പിളിപ്പൊടി എന്ന് പറയുന്ന സാധനമാണ്. ചീന്തില്ല, മരം ചീന്തിട്ടില്ല. അതായത് മരപ്പൊടിയും ഉപയോഗിക്കാം. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ കോഴിക്ക് ബ്രൂഡൻ ന്യൂമോണിയ പോലുള്ള അസുഖങ്ങൾ വരാൻ സാധ്യത കുറവാണ്. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചെറിയ കുഞ്ഞിരിക്കുന്ന പ്രായത്തിൽ ഇത് ഉപയോഗിക്കാം. അതിൻ്റെ ഫ്രഷ് ആയിട്ടുള്ള സാധനം വേണമെങ്കിൽ അവിടെ ഉണ്ടാവും. നമുക്ക് അതിലെടുത്ത് കാണാം. അവിടെ ചിപ്പിളിപ്പൊടി എന്ന് പറയും നമ്മളിവിടെ. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ കോഴിക്കുഞ്ഞുങ്ങൾ ഈ മരപ്പൊടി കൊത്തിത്തുന്ന സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതുപോലെ നെയ്സ് പൊടി കൊത്തിത്തുന്ന ബ്രൂഡൽ ന്യൂമോണിയ പോലുള്ള അസുഖങ്ങൾ വരാൻ സാധ്യതയില്ല. അതുകൊണ്ട് കോഴിക്കുഞ്ഞുങ്ങളെ ഇതിലേക്ക് ഇടില്ല. ഈ സാധനത്തിലേക്ക് ഇട്ട് ഇവിടുന്ന് ഒരു 7 ദിവസം 8 ദിവസം കഴിഞ്ഞ ശേഷം ഇങ്ങനെയുള്ള പൊടികളിലേക്ക് മാറ്റും. അപ്പോൾ ഇത് 11 ദിവസം കഴിഞ്ഞതിന് ശേഷമാണോ നമ്മൾ ഇങ്ങോട്ടേക്ക് മാറ്റുക? അങ്ങോട്ട് മാറ്റില്ല, ഇവിടെ തന്നെ കുറച്ച് വൈഡാകും. ഈ ടിന്ന് ഒഴിവാക്കിയിട്ട് കുറച്ച് വൈഡാകും. കുറച്ച് വിശാലായിട്ട് അവർ ഫ്രീ ആയി കൊടുക്കൂലേ? പിന്നെ ഏകദേശം ഒരു 38 ദിവസം വരെ ഇതിനെ നമ്മൾ വളർത്തണം. 38 ദിവസം ആയിക്കഴിഞ്ഞാൽ ആവറേജ് ഒരു 1.800-2 കിലോ വരെ കിട്ടും, ഡിസീസൊന്നും ഇല്ലെങ്കിൽ, പ്രശ്നങ്ങൾ. പിന്നെ ഇത് 7ാമത്തെ ദിവസം വാക്സിൻ കൊടുക്കണം. ഇതിന് 7ാമത്തെ ദിവസം കൊടുക്കണം, 14ാമത്തെ ദിവസവും കൊടുക്കണം. പക്ഷേ ഞാൻ വാക്സിനൊന്നും ഉപയോഗിക്കില്ല. ഞാൻ വളരെ ക്ലിയർ ആയിട്ട് നോക്കുന്നുണ്ട്. നമുക്ക് വേറെ ഡിസീസും പുറത്തുനിന്ന് വേറെ പകർച്ചവ്യാധികളൊന്നും ഇല്ലാത്തതുകൊണ്ട് വാക്സിനൊന്നും ഉപയോഗിക്കുന്നില്ല, മെഡിസിൻസ് ഒന്നും ഉപയോഗിക്കുന്നില്ല. സാധാരണ നമ്മൾ കോഴികൾ വീട്ടിലുണ്ടായാൽ തന്നെ ഭയങ്കര സ്മെല്ല്. കോഴിയുള്ള വീട്ടിൽ പോയാല് ആ കൂടിന്റെ അടുത്തൊക്കെ ഒരു സ്മെല്ല് ഉണ്ടാവും. പക്ഷെ ഇവിടെ ഇത്രയും കോഴി ഉണ്ടായിട്ട് സ്മെല്ലില്ല. അതെന്താ? നല്ല ലിറ്ററേച്ചർ രാവിലെയും വൈകുന്നേരം ഇതിന്റെ ലിറ്ററേച്ചർ പൊടി ഇട്ടിട്ട് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ടാവും. അത് ഡ്രൈ അടിയിൽ ഉപയോഗിക്കുന്ന പൊടി ഡ്രൈ ആയി കിടന്നാൽ തന്നെ സ്മെല്ലുണ്ടാകാൻ സാധ്യതയില്ല. എപ്പോഴും മരപ്പൊടി ഉപയോഗിച്ച് എല്ലാ ദിവസവും മരപ്പൊടി അതിന് മേലെ കുറച്ച് തൂക്കി കൊടുത്തു കഴിഞ്ഞാൽ സ്മെല്ല് വരില്ല. ഫീഡ് എന്ന് പറഞ്ഞാൽ ഒരു കോഴിക്ക് 3.5 കിലോ ഫീഡ് വേണം. 3.5 കിലോ. അത് നമ്മളിപ്പോൾ തമിഴ്നാട്ടിൽ പോയി കൊണ്ടുവരുന്നു. ഷൂട്ട് ചെയ്യാൻ വന്നപ്പോൾ നല്ല മഴയാണ്. മഴ മാത്രമല്ല നല്ല കാറ്റുമുണ്ട്. നിങ്ങൾക്ക് ശബ്ദം കേൾക്കുന്നുണ്ടാവും. അപ്പോൾ കറണ്ടൊക്കെ പോയതാ. കോഴിക്കുഞ്ഞുങ്ങളെ കറണ്ടൊക്കെ ഇങ്ങനെ ബൾബൊക്കെ കെട്ടിട്ടാണ് ഉള്ളത്. പിന്നെ നല്ല മഴയാണ്. പാറ പ്രദേശമായതുകൊണ്ട് നല്ല കാറ്റുണ്ട്. കോഴിക്കുഞ്ഞുങ്ങളൊക്കെ നോക്കിയാൽ ആ ശബ്ദത്തിൽ ഇങ്ങനെ നല്ല ഒരു സൈലൻ്റായി കിടക്കുകയാണ്. നേരത്തെ കണ്ട ഈ കോഴിക്കുഞ്ഞുങ്ങൾ വളർന്ന് 32 ദിവസം പ്രായമായിട്ടുള്ള വലിയ കോഴികളായിട്ടിതാ ഇവിടെ ഇങ്ങനെ മാറിയിട്ടുണ്ട്. ഇനി ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ നമുക്ക് വേറെ സെയിലിനെടുക്കാനാണ് പറയുന്നത്. ഇപ്പോൾ 100 കോഴിക്ക് ഈ പ്രായമാകുമ്പോഴത്തേക്കും 100 കോഴിക്ക് 5 ചാക്ക് ഫീഡ് വേണം. അതായത് 350 കിലോ. 100 കോഴിക്ക് 3.5 കിലോ ഫീഡായി. ഇനി നമുക്ക് ഇതിന് ഒരു 5-10 ബാഗ് ഫീഡും കൂടി കൊടുക്കേണ്ടി വരും. 10 ബാഗ് ഫീഡ്. അന്നേരം ആവറേജ് ഒരു 2 കിലോ കിട്ടും. ഒരു 5 ദിവസത്തെ വളർച്ചയും കൂടി ഉണ്ട് ഇതിന്. ഇതിപ്പോൾ ആവറേജ് ഒരു 1,600 1,700 ആ ലെവലിലായിട്ടുണ്ട്. പിന്നെ ഇതിനെ ഇവിടുന്ന് തന്നെ ഇതാക്കി കൊണ്ടുപോകാം. നമ്മളെ വണ്ടി വന്നിട്ട് അതൊരു ബോക്സിൽ കേജിലാക്കിയിട്ട് നമ്മൾ ഷോപ്പുകളിലേക്ക് കൊണ്ടുപോകും. ഇത് ഡ്രിങ്കറാണ്. ഇത് താഴ്ത്തി വെക്കും. ഇത് ഇപ്പോൾ പൊന്തിച്ചിട്ടുള്ളത്. ഇത് താഴ്ത്തി കഴിഞ്ഞാൽ കോഴി വന്നിട്ട് ഇതിനകത്ത് ഇങ്ങനെ കുത്തുമ്പോൾ ഇതിനകത്തുനിന്ന് അതിനാവശ്യമുള്ള ഡ്രോപ്പ് വെള്ളം കിട്ടും. ഇത് ഈ സിസ്റ്റം ആകുമ്പോൾ പിന്നെ ഈ ലിറ്ററേച്ചർ നനയില്ല. താഴെ ഈ സാധനം പൊടി മരപ്പൊടി നനയാൻ സാധ്യത കുറവാണ്. ഇപ്പോൾ സ്മെല്ലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇത് ഫീഡർ ഇതിനകത്താ. ഇത് ചെറിയ കോഴിക്ക് ഫീഡ് കൊടുക്കാനുള്ള പാത്രമാണ്. ഫീഡ് മാത്രം. ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ കോഴി കഴിക്കുന്നതിനനുസരിച്ച് ഇത് താഴോട്ട് വരും. ഇതിനകത്ത് ഫില്ല് ചെയ്ത് വെക്കാം. രാവിലെയും വൈകുന്നേരവും ഫില്ലാക്കി വെക്കാം. നല്ല ആളാണ് കേട്ടോ. ഇതിങ്ങനെ
ഈ ചങ്ങായി ഉണ്ടല്ലോ, ഈ ചങ്ങായി ഈ കോഴി ഫാമിലേക്ക് എന്തെന്നറിയാം എൻ്റെ കൂടെ വന്നത്. രാവിലെ ഓൺലൈൻ ക്ലാസ്സിന് ഇരുത്തിയപ്പോൾ എങ്ങനെയും ക്ലാസ്സിന് ഇരിക്കുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു നമ്മളിന്ന് കോഴി ഫാം ഷൂട്ട് ചെയ്യാൻ പോകുന്നുണ്ട്, നീ വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല, പഠിക്കുന്നതുകൊണ്ട് വരുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു മുബിക്ക് ഈ കോഴിനെ ഭയങ്കര പേടിയാണ്. അപ്പോൾ ഈ കോഴിക്കുഞ്ഞിനെ ചിരിപ്പിക്കണ്ടേ, നമുക്ക് ക്യാമറയിൽ നല്ല ചിരിക്കുന്ന കോഴിക്കുഞ്ഞിനെ കിട്ടണ്ടേ. ഞാൻ കോഴിക്കുഞ്ഞിനെ ചിരിപ്പിച്ചതരാന്ന് പറഞ്ഞിട്ട് വന്ന ആളാണ്. എന്നിട്ട് നേരത്തെ നിങ്ങൾ കണ്ടില്ലേ, കോഴിക്കുഞ്ഞിനെ കൈ പിടിക്കാൻ പോലും അറിയില്ല. എന്നിട്ട് അതിനെ അങ്ങ് എടുത്ത് കളഞ്ഞതല്ല, അതിൻ്റെ മേലെ ചൂട്. അപ്പോൾ ഇതാണ് സഞ്ജയ് ചേട്ടൻ, നമ്മുടെ ഔക്കർക്കാൻ്റെ ഫാമൊക്കെ നോക്കി നടത്തുന്നത് സഞ്ജയ് ചേട്ടനാണ്. സ്ഥലം എവിടെയാ? ഒഡീസയിലാണ്. ഞാൻ വന്നിട്ടുണ്ട് കേട്ടോ, ഭുവനേശ്വർ ഒരു ക്യാമ്പിന് വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല. അപ്പം നല്ല നീറ്റായിട്ടുണ്ട് കേട്ടോ, നീറ്റായിട്ടുണ്ട്. നമ്മൾ അയൽവാസി കൂടിയാണ് കേട്ടോ. സഞ്ജയ് ചേട്ടനും ഭാര്യയുണ്ട്, പ്രീതി ചേച്ചി പിന്നെ ക്യാമറക്ക് മുന്നിൽ വരുന്നില്ല. ഇവരാണിപ്പോൾ ഈ വീട്ടിൽ താമസിക്കുന്നത്. അപ്പോൾ ഇവർക്ക് ഫാം നോക്കി നടത്താനും അടുത്ത് തന്നെ ആകുമ്പോൾ എളുപ്പമാണ്. ഇപ്പോൾ മഴയൊക്കെ വരികയാണെങ്കിൽ അല്ലെങ്കിൽ ഭയങ്കര വെയിലുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് കോഴികളെ എന്താ ചെയ്യേണ്ടത് നോക്കാൻ അടുത്തൊരാളുണ്ടാകുമ്പോൾ നല്ലതാണ്. അപ്പോൾ ഇവരാണ് ഇവിടെ താമസിക്കുന്നത്. സഞ്ജയ് ചേട്ടനും പ്രീതി ചേച്ചിയും ഒറീസയിലുള്ളവരാണ്. വളരെ ലാംഗ്വേജിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ട്. അപ്പം ഞാൻ കോഴി ഫാം കാണാൻ വന്നിട്ട് ചിക്കനും കൂടി വാങ്ങി പോവാണ്. ഇന്ന് രാത്രി അൽഫാം അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കാന്ന് വെച്ചതാ. ചിക്കൻ വാങ്ങി പോവാണ്. ഞങ്ങൾ ചിക്കൻ വാങ്ങി തിരിച്ചു പോവാണ്. അപ്പോൾ നമ്മളൊരു കാഴ്ച കണ്ടു, നമ്മളധികം കാണുന്നതാണ്, നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം. 2 മൈൽ കണ്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ അത് പാറിപ്പോവും. മയിലേ നിന്റെ ഒന്നുകൂടെ പാടിടുമോ, കുയിലേ അതൊക്കെ അല്ല കുയിലേ നിന്റെ പാട്ട് നീ ഒന്നുകൂടെ പാടിടുമോ, മയിലേ അത് കേട്ട് നീ ഒന്നുകൂടെ ആടിടുമോ.